ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ കുറേ നാളിന് ശേഷം ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു നാടൻ കരിമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും കരിമീൻ വീട്ടിൽ തന്നെ പൊള്ളിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ കരിമീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് 1 കിലോ കരിമീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയായതിനു ശേഷം ഒന്ന് വരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാ കരിമീനും നമുക്ക് ഇതുപോലെ ഒന്ന് വരഞ്ഞ് എടുക്കാം. അപ്പോൾ വരഞ്ഞെടുത്തതിന് ശേഷം ഇവിടെ നന്നായിട്ട് കഴുകി എടുത്തേക്കുവാണ് ഈ കരിമീനൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതായിട്ട് എല്ലാം അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞു നല്ല വൃത്തിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാലങ്ങനെ ഫുള്ളായിട്ട് വെട്ടിക്കളയേണ്ട, കുറച്ച് വാലിരിക്കുന്നതാണ് ഭംഗി. അപ്പോൾ നമുക്കിനി ഗ്രേവി തയ്യാറാക്കാൻ എന്തൊക്കെ വേണം നോക്കാം. ഇവിടെ ഞാൻ ഒട്ടും സവാള യൂസ് ചെയ്യുന്നില്ല, കൊച്ചുള്ളി ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ 2 കപ്പ് കൊച്ചുള്ളി അരിഞ്ഞത്, 3 തക്കാളി അരിഞ്ഞത്, ആവശ്യത്തിന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ എരിവിന് പച്ചമുളക്, ഇവിടെ ഒരു 10 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാനിവിടെ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്, കാരണം സ്പൈസിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതാണ് നമുക്ക് ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുമായിരുന്നു, അതുകൊണ്ട് ഇത്ര പുക വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഓയിൽ ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എടുക്കുക. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കടുക് പൊട്ടിക്കുക, കറിവേപ്പിലയും കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ച മണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കൊച്ചുള്ളി, ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് വാടി വരണം. അപ്പോൾ വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ചെറുതായിട്ട് വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉള്ളി നല്ലോണം വാടി, ഉള്ളി നല്ല സോഫ്റ്റ് ആയാലേ ആ ഒരു ഗ്രേവിക്കൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നമുക്കിതിന് ഒരു കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചൊന്ന് വാട്ടിയെടുക്കാം. അപ്പം ഒരു 5 മിനിറ്റ് കഴിഞ്ഞു, ഉള്ളി ഏകദേശം നന്നായിട്ട് വാടി. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി കൂടി ഇതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേരുന്ന വരെ നമ്മളിതിനെ വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളി എല്ലാം നന്നായിട്ട് അതിലേക്ക് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചാൽ കുറേ കൂടെ നന്നായിട്ട് വഴന്ന് കിട്ടും. തക്കാളി എല്ലാം നല്ലോണം വഴന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഗരം മസാല 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇടയ്ക്ക് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചതിൻ്റെത് റെക്കോർഡായില്ല. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഗ്രേവി ഇവിടെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സാധാരണ മുളക് പൊടിയും ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് നമ്മുടെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കരിമീൻ. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ കരിമീനെല്ലാം നമ്മൾ 2 സൈഡ് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എടുത്ത് ബാക്കിയുള്ള കരിമീനോട് ഇങ്ങനെ പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ കരിമീനും ഇപ്പോൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രേവി, ഇനി നമുക്കിതിനകത്ത് മെയിൻ വേണ്ടത് വാഴയിലയാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഞാൻ വാട്ടിയെടുത്ത വാഴയിലയാണ്. അതിലേക്ക് നമുക്ക് മീൻ വെച്ച് അതിൻ്റെ ഗ്രേവി കൂടി സെറ്റ് ചെയ്ത് നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. ബാക്കിയുള്ള എല്ലാ മീനും അതുപോലെ തന്നെ ചെയ്യുവാണ്. അപ്പം നമ്മളിതുപോലെ കവറ് വാഴയില കൊണ്ട് പൊതിയുക. ഇതുപോലെ നൂല് വെച്ചിട്ടാണ് ഞാൻ, വാഴനാരോ നൂലോ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വെച്ച് അതിനെ കവർ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ഫ്രൈ പാൻ എടുക്കുക, ഒരു പരന്ന തവ എടുക്കുക, ഇതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വാഴയിലയിൽ വെച്ചിട്ടുള്ള കരിമീൻ അതിലേക്ക് ഇറക്കി വെച്ച് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിരിച്ച് മറിച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ വാഴയിലയുടെ സ്മെല്ലൊക്കെ ഒന്ന് നന്നായിട്ട് അതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കരിമീനാണിത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു കരിമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്, ടേക്ക് കെയർ.